ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ എക്സോസ്റ്റൊക്കെ. ഗൈസ് അപ്പോൾ എൻ്റെ DB സെറ്റ് ചെയ്യണം ഇങ്ങനെ ഇവിടെ. ഗൈസ് നമ്മളപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹേ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ അവിടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ SC പ്രൊജക്റ്റായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് മാറ്റി അക്രോപ്പൈക്ക് കയറ്റാൻ വേണ്ടിയാണ്. ബെൻഡ് വെപ്പ് നമ്മുടെ ഉണ്ടായിരുന്നു, അത് ഊരി വെച്ച് SC ആയിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ തിരിച്ച് അക്രോപ്പൈക്ക് കയറ്റണ ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് ഓർത്ത്. മിക്കവർക്കും ഈ എക്സോസ്റ്റ് സെറ്റ് ചെയ്യാമെന്ന് അറിയത്തില്ല, അപ്പോൾ അത് നമ്മളൊന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകണമെങ്കിൽ മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് സൈഡ് കാണാൻ ബെല്ലൈക്കണൊന്ന് എന്നെ വിളിച്ച്. അപ്പോൾ അത് വീട്ടിലോട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സോസ്റ്റൊക്കെ. ഒരു 65 കിടപ്പുണ്ട്, ഈ അക്രോപ്പൈക്കും കിടപ്പുണ്ട്, അത് ഈ അക്രോയും ഉണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇതാണ് കയറ്റണത്. പിന്നെ നമ്മൾ ഈ അക്രോ വെക്കണം ഇത് വെക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ആ വെച്ചിട്ട് എനിക്കൊരു വലിയൊരു ഇതായിട്ട് തോന്നുന്നുള്ളത്, ഞാൻ ഇത് കയറ്റാൻ കഴിയും. ഇത് വെക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യും, നമുക്ക് സെറ്റ് ചെയ്യാം, അത് കയറ്റാം. എന്തായാലും വണ്ടി അഴിച്ച് ബാക്കി റെഡിയാക്കട്ടെ ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ സെറ്റ് ചെയ്യണം. ആദ്യമേ ഈ SC ഇവിടെ ഊരിയെടുക്കണം, അതിൻ്റെ അടി ഇരിക്കണം കേട്ടോ. അത് ഊരിയെടുത്തിട്ട് ഇത് ഉള്ളോട്ട് കയറ്റണം. ഇത് MC അടിച്ച് വെച്ചേക്കുക, മറ്റേ വേറൊരു വണ്ടി വെച്ചേക്കായിരുന്നു മറ്റേനൊക്കെ. അപ്പോൾ മറ്റേ MC-യിലുണ്ട്, അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. സ്പാനർ എന്താണ് നമ്മൾ മേടിച്ച സ്പാനർ സെറ്റ്, എന്തായാലും സെറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് നമ്മളപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഡയറക്റ്റ് ബെൻഡൊക്കെ കറക്റ്റാണ്, ചെറിയൊരു എയർ ലീക്ക് ഉണ്ട്, അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം. സ്റ്റാർട്ടാക്കാൻ നേരത്തെ സൗണ്ട് കാണിച്ചു തരാം. ഇതാണ് സൗണ്ട് വന്നത്. DB വെക്കണം ഗൈസ്. അപ്പോൾ എൻ്റെ DB സെറ്റ് ചെയ്യണം ഇങ്ങനെ. ഇവിടെ സ്ക്രൂ ഉണ്ട്, അത് ആദ്യം ലൂസ് ചെയ്ത് വെച്ചും ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഒരു ഹോൾ കണ്ട, ആ ഹോളിലോട്ട് വെച്ചിട്ട് ഈ സ്ക്രൂ നെറ്റ് പുറത്ത് നിട്ടാൽ മതി. അപ്പോൾ വീണോളൂ അതിൻ്റെ അകത്ത് കറക്റ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ദിവസത്തേക്ക് സൗണ്ടൊക്കെ കുറച്ച് നടക്കാൻ ഓർത്ത് എന്തായാലും DB സെറ്റ് ചെയ്തേ. പിന്നെ നമ്മളിപ്പോൾ ആ ബ്ലാക്ക് അക്രോ വെച്ചേക്കണം, പിന്നെ ഈ അക്രോ വെക്കണമെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്യും. രണ്ടിനും സൗണ്ട് വ്യത്യാസം ഇല്ലെന്ന് തോന്നണം. ഇതിൽ രണ്ട് ഏത് വെക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത്രയുടെ നമ്മുടെ വീഡിയോ അക്രോ ജസ്റ്റ് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കാമെന്ന് ഓർത്ത് ചെയ്തത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.